ഹരേ കൃഷ്ണ. ശ്രീ ശ്രീരാധാകൃഷ്ണൻ ടെമ്പിളിന്റെ കീഴിലുള്ള ഭാഗവതം പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം മേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാന്തി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുത പദകമലം ശ്രീഗുരും വൈഷ്ണവാംശ്ച. ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം താം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗണലളിതാ ശ്രീവിശാഖാനിധംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണി. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിൻ ഇതി നാമിനേ. നമ ആചാര്യപാദായ നിതായ കൃപപ്രദായിനേ ഗൗരകഥാമതായ നഗരഗ്രാമതാരിണി. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്ഗീരയത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസദേ ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നമ്മൾക്കിനി എത്രാമത്തെ 12ാമത്തെ ശ്ലോകമാണ് അല്ലെ. അപ്പൊ എന്താണ്, എല്ലാ ഋഷിമാരും അവിടെ സന്നിഹിതരായി. നമ്മൾ കുറെ പേരൊക്കെ പറഞ്ഞു അല്ലെ. ഏറ്റവും ആദ്യം ആരുടെ പേരാണ്? ചവന മഹർഷി, ഭൃഗു, അതുപോലെ പരാശരൻ, അങ്ങനെ ഒരുപാട് മുനിവര്യന്മാര് അവിടെ സന്നിഹിതരായിരുന്നു എന്ന് പറഞ്ഞു. അതിനുശേഷം എന്താണ്, രാജാവ് എല്ലാവർക്കും എന്താണ് കൂപ്പുകൈകൾ ഉയർത്തിയിട്ട് അവരോട് നമസ്കാരം, അതായത് എല്ലാവർക്കും എന്താണ് എല്ലാവരെയും ആദരപൂർവ്വം സ്വീകരിച്ചു എന്നാണ് പറയുന്നത് അല്ലെ. ആ ഒരു അവസ്ഥയിൽ ഇരുന്നിട്ടാണെങ്കിൽ ശിരസ് കുനിച്ച് ഉപചാരപൂർവ്വം എല്ലാവരും സ്വീകരിച്ചു എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ഇനി എന്താണ് അടുത്ത ഭാഗം എന്നുള്ളത് നമുക്ക് നോക്കാം കേട്ടോ. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. കൊള്ളൂ കേട്ടോ. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഭഗവതേ വാസുദേവായ. സുഖോപവിഷ്ടേഷ്വഗതേഷു ഭൂയഃ. പ്രണാമ സ്വചികീർത്തിതം യത് ജ്ഞാപയാമാസ വിവിക്തചേതാ ഉപസ്ഥിതോഗ്രേഭി ഗൃഹീതപാണിഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സുഖമായി ഉപവിഷ്ടേഷു എല്ലാവരും ആസനസ്ഥരായിക്കൊണ്ട്, അധ അനന്തരം, തേഷു അവർക്ക് സന്ദർശകർക്ക്, ഭൂയഃ വീണ്ടും, കൃതപ്രണാമ പ്രണമിച്ച ശേഷം, സ്വയം ചികീർഷിതം ഉപവാസ തീരുമാനം, യത് ആര്, വിജ്ഞാപയം ആസ സ്വയം സമർപ്പണം ചെയ്തു, വിവിക്തചേതാഹ ലൗകിക കാര്യങ്ങളിൽ നിന്നും മനസ്സിനെ പിൻവലിച്ചവൻ, ഉപസ്ഥിതനായി, അഗ്രേ അവരുടെ മുമ്പിൽ, അഭിഗൃഹീത പാണിഹി ഉപ്പുകൈകളോടെ, സവിനയം വിവർത്തനം പ്രപാദിക്കുകയും. എല്ലാ ഋഷിമാരും മറ്റുള്ളവരും സൗകര്യപ്രദമായി ഉപവിഷ്ടരായ ശേഷം രാജാവ് അവരുടെ മുമ്പിൽ എഴുന്നേറ്റ് നിന്ന് കൂപ്പുകൈകളോടെ മരണം വരെ ഉപവസിക്കുവാനുള്ള തന്റെ തീരുമാനം സവിനയം അറിയിച്ചു. എല്ലാവരും അവരവരുടെ സ്ഥലത്തിരുന്നു. ഇരുന്ന് കഴിഞ്ഞതിന് ശേഷം എന്താണ്, രാജാവ് അവരുടെ എല്ലാവരും മുമ്പിൽ എഴുന്നേറ്റ് നിന്ന് കൂപ്പുകൈകളോട് കൂടിയിട്ട് എന്താണ്, മരണം വരെ ഉപവസിക്കാനാണ് താൻ തീരുമാനിച്ചിരിക്കുന്നത് എന്ന് സവിനയം എങ്ങനെയാണ്, വളരെ വിനയത്തോടു കൂടി അറിയിച്ചു. ഇപ്പൊ ഇതെന്ന് പറയുന്നത് എങ്ങനെയാണെന്നുണ്ടെങ്കിൽ, ഒരു കാര്യം ഹരേ കൃഷ്ണ ദേവ് ചെയ്ത് എല്ലാവരും ഒന്ന് മ്യൂട്ട് ആവണം കേട്ടോ. നല്ല ഡിസ്റ്റർബൻസ് ആയിട്ട് തോന്നുന്നുണ്ട്, അതുകൊണ്ടാണ്. ഹരേ കൃഷ്ണ. അപ്പോ എന്നോട് പറയണെന്നുണ്ടെങ്കിൽ എല്ലാ ഋഷിമാരും എന്താണ് പറയുന്നത്, അവർ തന്റെ തീരുമാനം അറിയിക്കുകയാണ്. അപ്പൊ ഇതൊരു ആജ്ഞമാരിയല്ല. രാജാവ് എന്ന് പറയുമ്പോൾ പൊതുവെ ആജ്ഞാപിക്കുകയാണ് ചെയ്യുക അല്ലെ. അല്ലെ? പറഞ്ഞുതരാം, മൂട്ടാകണമെന്ന് നോക്കട്ടെ.
അതെ മാതാജി. കൃഷ്ണ മാതാജി ഗോ പോസ്റ്റ് ആക്കില്ല, എല്ലാം ഞാൻ എല്ലാരും മ്യൂട്ടാക്കി വെക്കായിരുന്നു. ശരി ശരി, ഞാൻ ആക്കാം കേട്ടോ. ജോലി മാതാജി അല്ലേ? ഓക്കെ മാതാജി, ഒരു മിനിറ്റ്. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പൊ എന്താ ഇവിടെ പറയണെന്നുണ്ടെങ്കിൽ വിനയത്തോട് കൂടിയിട്ടാണ് പറയുന്നത്. അപ്പൊ രാജാവ് എന്ന് പറയുന്നത് ആ രാജാവിന്റെ ഒരു അഹങ്കാര ഭാവമല്ല ഇവിടെ കാണുന്നത്. എന്താണ് എല്ലാവരോടും. അപ്പൊ ഒരു ശുദ്ധഭക്തരായിട്ടുള്ള ആൾക്കാര്, അതുപോലെ ഒരു പൂർണ്ണമായിട്ടും എന്താണ് ഭൗതിക ആസക്തിയിലും മുഴുകാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ അവർക്ക് വിനയം ഉണ്ടാവും. ആ വിനയം കൊണ്ട് അവരെന്താണ് ചെയ്യുക? എന്ത് പ്രധാനപ്പെട്ട കാര്യം ജീവിതത്തിൽ ചെയ്യുമ്പോഴും മറ്റുള്ളവരോട് അനുവാദം ചോദിക്കും എന്നുള്ളതാണ്. അതിൽ ശ്രേഷ്ഠരായിട്ടുള്ള ആൾക്കാരുടെ അടുത്ത്, അറിയുന്ന ആൾക്കാരോട് ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത്. അത് എനിക്കും എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു അഹങ്കാര ഭാവം അവരുടെ ഉള്ളിൽ ഉണ്ടാവില്ല എന്നുള്ളതാണ് ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഗംഗാ നദീ തീരത്ത് മരണം വരെ ഉപവസിക്കുവാൻ രാജാവ് നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നു എങ്കിലും അവിടെ സന്നിഹിതരായിരുന്ന മഹാപ്രാമാണികരുടെ അഭിപ്രായം അറിയാൻ വേണ്ടി അദ്ദേഹം തന്റെ തീരുമാനം അവരെ സവിനയം അറിയിച്ചു. ഏത് തീരുമാനമായാലും അത് എത്ര തന്നെ പ്രധാനപ്പെട്ടതായാലും അഥവാ ഗൗരവ ഫലങ്ങൾ ഉളവാക്കുന്നതായാലും ഏതാനും പ്രാമാണികർ മുഖേന അത് ശരിയെന്ന് ഉറപ്പുവരുത്തണം. ഇത് നമ്മൾക്കും കൂടിയുള്ള ഒരു ഉപദേശമാണ്. എന്താണെന്നുണ്ടെങ്കിൽ നമ്മൾ ജീവിതത്തിൽ എന്ത് പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പാണെങ്കിലും നമ്മളുടെ വീട്ടിൽ നമ്മളുടെ മുതിർന്ന ആൾക്കാരുണ്ടാവും അല്ലെ? അപ്പോ അതായത് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ കൂടി മറ്റുള്ളവരോട്, അറിയുന്ന നമ്മളെക്കാളും മുതിർന്ന ആൾക്കാരോട് അഭിപ്രായം ആരാഞ്ഞ് അത് ശരിയാണോ തെറ്റാണോ എന്ന് വിലയിരുത്തിയിട്ട് വേണം ഏത് പ്രധാനപ്പെട്ട തീരുമാനമാണെങ്കിലും നമ്മുടെ ലൈഫിൽ എടുക്കാൻ ആയിട്ട് എന്നുള്ളതാണ്. നമ്മൾക്ക് എല്ലാം അറിയാം എന്നുള്ളൊരു ഭാവം ഒരിക്കലും ഉണ്ടാവരുത് എന്നുള്ളതാണ്. അപ്രകാരം ചെയ്യുന്ന പക്ഷം അത് തീരുമാനത്തെ കുറ്റമറ്റതാക്കി തീർക്കുന്നു. അപ്പൊ അറിയുന്ന ആൾക്കാർ പറയും, ഇതിനു മുമ്പ് ഞാൻ ഇങ്ങനത്തെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടായി, അതുകൊണ്ട് അതിന് ഇന്ന ദൂഷ്യവശങ്ങളൊക്കെ വരേണ്ടായി, അതൊക്കെ ശ്രദ്ധിക്കണം. അപ്പൊ 4 പേരോട് നമ്മൾ അഭിപ്രായം ചോദിച്ച്, അറിയുന്ന ആൾക്കാരോട് കേട്ടോ, അറിയാത്ത ആൾക്കാരോടല്ല. ശരിക്കും പ്രാമാണികരായിട്ടുള്ളത് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ ഇവിടെ, അത് ഉപദേശിക്കാൻ അർഹരായിട്ടുള്ള ആൾക്കാരോട് നമ്മൾ ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല് നമ്മൾ വിചാരിച്ചു വെച്ച കാര്യങ്ങളിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഉണ്ടോ, അതെങ്ങനെ തിരുത്തണം എന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലാവും. അപ്പോൾ അങ്ങനത്തെ ഒരു തീരുമാനം നമ്മൾ നടപ്പിലാക്കുമ്പോൾ അതെന്തായി മാറുന്നു? കുറ്റമറ്റതായി തീരും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അക്കാലത്ത് രാജ്യം ഭരിച്ചിരുന്ന ഭരണാധികാരികളെല്ലാം നിരുത്തരവാദികളായ ഏകാധിപതികളായിരുന്നില്ലെന്ന് ഇത് അർത്ഥമാക്കുന്നു. അതാണ്. അപ്പൊ ഇവരൊക്കെ ഒരു രാജഭരണമാണ്. ഇപ്പൊ നമ്മൾ പറയുമ്പോഴേ നമ്മളുടെ എന്താണ് ജനായത്ത ഭരണമാണ് എന്നുള്ളത്, ഡെമോക്രാറ്റിക് കൺട്രിയാണ് ഇന്ത്യ എന്ന് പറയുന്നത് അല്ലെ? അപ്പൊ ഒരു മന്ത്രിസഭയിലെ പലരുടെയും അഭിപ്രായത്തിനനുസരിച്ചിട്ടാണ് ഒരു തീരുമാനം എടുക്കാനായിട്ട് സാധിക്കുക. പക്ഷെ അന്ന് കാലത്തൊക്കെ എങ്ങനെയായിരുന്നു എന്നുണ്ടെങ്കിൽ രാജാവാണ് ഭരിച്ചിരുന്നത്. പക്ഷെ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത് എന്ന് വിചാരിച്ചാല് ഹിറ്റ്ലർ പോലെയൊക്കെയുള്ള ഏകാധിപതികളായിരുന്നില്ല അന്നത്തെ രാജാക്കന്മാര്. അന്നത്തെ രാജാക്കന്മാർ എങ്ങനെയാണ് തീരുമാനം എടുത്തിരുന്നത്? തന്റെ മന്ത്രിമാര്, ബ്രാഹ്മണ വരിഷ്ഠന്മാരായിരുന്നു അന്നത്തെ മന്ത്രിമാരൊക്കെ അല്ലെ? അവരോടൊക്കെ ആലോചിച്ചതിന് ശേഷം എന്താണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് എന്ന ഒരു തീരുമാനം, ഒരു കൂട്ടായ്മയിലാണ് അന്നത്തെ തീരുമാനങ്ങളും എടുത്തിരുന്നത് എന്നുള്ളതാണ് ഇവിടെ മനസ്സിലാക്കാൻ നമ്മൾക്ക് സാധിക്കുക. അപ്പൊ ഇത് രാജാവിന്റെ സ്വന്തം തീരുമാനമാണ് ഉപവസിക്കണം എന്നുള്ളത്. അതിന് പോലും അവരെന്ത് ചെയ്തു? രാജാവ് മറ്റുള്ളവരോട് അഭിപ്രായം ചോദിച്ചു അല്ലെ, ശരിയാണോ തെറ്റാണോ എന്നുള്ളത്. അപ്പോ ആ രാജാവ് മറ്റുള്ളവരുടെ കാര്യങ്ങള്, പ്രജകളുടെ കാര്യം തീരുമാനിക്കുമ്പോൾ തീർച്ചയായിട്ടും അത്തരം എന്താണ് അഭിപ്രായം ആരാഞ്ഞതിനു ശേഷം മാത്രമാണ് ശരിയാണോ തെറ്റാണോ എന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം മാത്രമാണ് ഓരോ പ്രവൃത്തികളും ചെയ്തിട്ടുണ്ടായിരിക്കുക അല്ലെ? അവർ വേദാനുശാസനങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ഋഷിമാരുടെയും സന്യാസിമാരുടെയും ആധികാരികമായ തീരുമാനങ്ങളെ സനിഷ്കർഷം പിന്തുടർന്നു പോന്നിരുന്നു. പരീക്ഷിത് മഹാരാജാവ് ഒരു ഉത്തമ രാജാവാകയാൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ അന്തിമ ദിനങ്ങളിൽ പോലും പ്രാമാണികരുടെ വിദഗ്ധോപദേശം സ്വീകരിക്കുകയും അനുസരിക്കുകയും ചെയ്തു. അപ്പൊ ഇതാണ് ഇതിനും ബന്ധപ്പെട്ടിട്ട് വരുന്ന ഭഗവത്ഗീത ശ്ലോകം ഏതാണ്? ആർക്കെങ്കിലും പറയാൻ സാധിക്കോ? ഹരേ കൃഷ്ണ. തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ ഉപദേശന്തി തേ ജ്ഞാനം ജ്ഞാനിനസ്തത്വദർശിനത. 4:36. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ് കേട്ടോ. അതാണ്. അപ്പോ എന്താണ്, നമ്മൾ എപ്പോഴും എന്ത് വേണം? നമ്മള് ഒരു ആചാര്യന്റെ ഉപദേശങ്ങൾ സ്വീകരിച്ച് അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ പ്രവർത്തിക്കാൻ എന്നുള്ളതാണ്. അത് പരീക്ഷിത് മഹാരാജാവ് തന്റെ ലൈഫിൽ നമ്മൾക്ക് കാണിച്ചു തരികയാണ് ചെയ്യുന്നത്. ഹരേ കൃഷ്ണ. ഇനി ശ്ലോകം 13. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ.
രാജോവാച ചൊല്ലിക്കൊള്ളൂട്ടോ. നമോ ഭഗവതേ വാസുദേവായ നമോ ഭഗവതേ വാസുദേവായ ഭഗവതേ വാസുദേവായ രാജോവാച രാജോവാച വാസുദേവായ അപോവയം ധന്യതമാനൃപാണാം അഹോവയം ധന്യതമാനൃപാണാം ധന്യതമാനൃപാണാം സമാനം ഗ്രഹണീയശീലാഃ രാജ്ഞം കുലം ബ്രാഹ്മണപാദശൗചാത് രാജ്ഞം കുലം ദൂരാത് വിസൃഷ്ടം പതഗർഹ്യകർമ്മ ഹരേ കൃഷ്ണ. രാജ ഉവാച ഭാഗ്യവാനായ രാജാവ് പറഞ്ഞു, അഹോ അഹോ വയം നാം ധന്യതമാക അത്യന്തം കൃതജ്ഞതയോടെ നൃപാണാം എല്ലാ രാജാക്കന്മാരോടും മഹത്തമ ശ്രേഷ്ഠരായ ആത്മാക്കളോടും മഹത്വക്കളോടും അനുഗ്രഹണീയ ശീലാക പ്രീതി നേടാൻ ശിക്ഷണം ലഭിച്ച രാജ്ഞാം രാജകീയമായ കുലങ്ങൾ ബ്രാഹ്മണരുടെ പാദങ്ങൾ ശൗചാത് വൃത്തിയാക്കിയ ശേഷമുള്ള ഉച്ഛിഷ്ടം ദൂരാത് വിദൂരത്തിൽ വിസൃഷ്ടം എപ്പോഴും ഉപേക്ഷിച്ചു പോകുന്നു വധ കാരണമായി ഗർഹണീയമായ കർമ്മ പ്രവൃത്തിയിൽ. ഹരേ കൃഷ്ണ. വിവർത്തനം. ചില പ്രപാദിക്ക് ജയ്. മഹാഭാഗനായ രാജാവ് ഇപ്രകാരം പറഞ്ഞു, നാം നിശ്ചയമായും അനുഗ്രഹണീയ ശീലരായ എല്ലാ രാജാക്കന്മാരെക്കാളും ശ്രേഷ്ഠരായ ആത്മാക്കളുടെ പ്രീതി സമ്പാദിക്കാൻ ശിക്ഷണം ലഭിച്ച എല്ലാ രാജാക്കന്മാരെക്കാളും അത്യന്തം കൃതജ്ഞാഭരിതനാണ്. അപ്പൊ എന്നിട്ട് രാജാവ് പറയാണ്, ആദ്യ അനുവാദം ചോദിച്ചു അല്ലെ, എന്നിട്ട് എന്ത് പറയുന്നു? എല്ലാ ആത്മാക്കളുടെയും, അതായത് എല്ലാ രാജാക്കന്മാരെക്കാളും ഞാൻ കൃതജ്ഞാഭരിതനാണ്. എന്താ കാരണം? സാമാന്യേന നിങ്ങൾ ഋഷിമാരും സന്യാസികളും രാജത്വത്തെ ഉച്ഛിഷ്ടമായി കരുതി നിരസിക്കുകയും ദൂരേക്ക് വലിച്ചെറിയുകയും ചെയ്യുന്നു. ഇതിന് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ് കേട്ടോ. അപ്പൊ സന്യാസം സ്വീകരിച്ച ആൾക്കാർ വന്നു കഴിഞ്ഞിട്ട് ധനത്തോടും സ്ത്രീകളോടും അകന്നു നിൽക്കണം എന്നാണ്. നമ്മൾ ശിക്ഷാഷ്ടകത്തിലെ ആ ശ്ലോകം ഉണ്ടല്ലോ, ഏതാണ്? ഓർമ്മയുടെ സുന്ദരി കവിത അവരെന്താണ്? അപ്പൊ എന്താണ് ആ ധനത്തിൽ നിന്ന്? അപ്പൊ രാജാക്കന്മാരെന്ന് പറയുന്നത് രാജ്യം ഭരിക്കുന്ന ആൾക്കാരാവുമ്പോ അവര് അത്യന്തം എന്താണ് സമ്പത്തിന് ഉടമയായിരിക്കും അല്ലെ? അത്തരം രാജാക്കന്മാർ, അതായത് ഭൗതിക കാര്യങ്ങളിൽ മുടിയ ആൾക്കാരായിരിക്കും പൊതുവെ വന്നിട്ട് രാജാക്കന്മാരുണ്ടാവുക. അപ്പൊ അത്തരം രാജാക്കന്മാരിൽ നിന്നും സ്ത്രീകളിൽ നിന്നും ഇവരെ ആരാ അകന്നു നിൽക്കും? മുനിവര്യന്മാര്, ശ്രേഷ്ഠന്മാരായിട്ടുള്ള മുനിവര്യന്മാര് അകന്നു നിൽക്കും എന്നുള്ളതാണ് സാധാരണ. നമ്മൾക്കറിയാം, ചൈതന്യ മഹാപ്രഭുവിന്റെ കഥ അറിയാലോ, പ്രതാപരുദ്ര രാജാവിന്റെ കഥ അറിയില്ലേ എല്ലാവർക്കും? ഹരേ കൃഷ്ണ. പ്രതാപരുദ്ര രാജാവ് എന്ന് പറഞ്ഞത് ജഗന്നാഥ്പുരിയിലത്തെ അവിടുത്തെ രാജാവാണ്. ഓക്കെ. അപ്പൊ രാജാവ് എന്ന് പറയുമ്പോൾ ഒരു ശുദ്ധഭക്തനാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്. അപ്പോൾ ആയിരുന്നാൽ പോലും അപ്പൊ ചൈതന്യ മഹാപ്രഭുവിനെ കാണുന്നത് വളരെ ആഗ്രഹമാണ് ആ രാജാവിന്. ഒരിക്കലും ചൈതന്യ മഹാപ്രഭു സമ്മതിക്കില്ല. കാരണം എന്താണ്? രാജാവാണ്, സമ്പത്തിന്റെ ഉടമയാണ്, ഭൗതികതയിൽ മുഴുകാൻ പാടില്ല. സന്യാസി റൂളാണ് അത്. ഓക്കെ. അതുകൊണ്ട് ഒരിക്കലും പ്രതാപരുദ്രനെ തന്റെ കാണാനോ അടുത്തേക്ക് വരാനോ ആര് സമ്മതിക്കാറില്ല? ചൈതന്യ മഹാപ്രഭു. അപ്പൊ എന്നിട്ട് ഭയങ്കര വിഷമാണ് പ്രതാപരുദ്രന്റെ മകനെ പോലും ചൈതന്യ മഹാപ്രഭു കാണുകയും അനുഗ്രഹിക്കുകയും ചെയ്യേണ്ടാവും. പക്ഷെ എന്നാലും രാജാവിനെ കാണാനായിട്ട് അനുവദിക്കില്ല. ഓക്കെ. അപ്പൊ അത് കഴിഞ്ഞിട്ട് അപ്പൊ രാജാവാണെന്നുണ്ടെങ്കിൽ അമ്പലങ്ങള്, എന്താണ് ജഗന്നാഥപുരി അല്ലെ, അത് വളരെ വിശേഷപ്പെട്ട അമ്പലമാണ് ജഗന്നാഥന്റെ. അപ്പൊ അവിടെ രഥോത്സവത്തിന് മുമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവിടെ ഫുൾ എന്താ പറയാ, ഗുണ്ടികാമാർജന അങ്ങനെ പറയും, ഫുൾ ക്ലീൻ ചെയ്യും. അമ്പലം മുഴുവൻ ക്ലീൻ ചെയ്ത് ഒരു തരി പോലും അഴുക്കുണ്ടാവില്ലാത്ത മാതിരി അത് ക്ലീൻ ചെയ്യും എന്നുള്ളതാണ്. അപ്പൊ ചൈതന്യ മഹാപ്രഭു ഒക്കെ സ്വയം പോയിട്ട് ക്ലീൻ ചെയ്യും എന്നുള്ളതാണ്, അവിടെ വൃത്തിയാക്കും എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ രഥോത്സവത്തിന്റെ സമയത്ത് രാജാവ് അത്രയും അത് ക്ലീനിങ്ങിൽ മുഴുകും. അതുപോലെ തന്നെ രഥം വന്നുകൊണ്ടിരിക്കുമല്ലോ, ആ രഥം വന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു സാധാരണ തൂപ്പുകാരന്റെ വേഷത്തിൽ വന്നു കഴിഞ്ഞിട്ട് അപ്പൊ രഥം പോകുന്നതിന് മുമ്പ് അവിടെ മുഴുവൻ അടിച്ചുവാരി വൃത്തിയാക്കിയതിനു ശേഷം വെള്ളം തളിച്ച് ശുദ്ധമാക്കും. നമ്മൾ ചാണകമൊക്കെ മെഴുകിയിട്ട് നമ്മൾ വിശേഷങ്ങൾക്ക് ചെയ്യാറുണ്ടല്ലോ, അതുപോലെ ഓരോ വീടുകളുടെ മുമ്പിലും അത്രയും വൃത്തിയാക്കും അവര്. അത് രാജാവ് ചെയ്യുകയാണ്. ആ രഥം പോകുന്നതിന് മുമ്പ് ചൂലുകൊണ്ട് അടിച്ചു വാരാണ്. അപ്പോ എന്നിട്ട്
ചൈതന്യ മഹാപ്രഭുവിന്റെ മനസ്സ് മാറിക്കഴിഞ്ഞിട്ട് പ്രതാപരുദ്രനെ തന്റെ ശിഷ്യനായിട്ട് സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അത്രയും പോലും ഒരു ധനുണ്ട് എന്നുള്ള ആ ഒരു ലെവലുള്ള ആൾക്കാരെ മുഴുവൻ ആരാണ്? സന്യാസിമാര് പൊതുവെ അകറ്റി നിർത്തും എന്നാണ്. അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് രാജാവ് കൃതജ്ഞാഭരിതനായിട്ടുള്ളത്? ഇവരെല്ലാവരും ഇത്രയും മുനിശ്രേഷ്ഠന്മാരാണ് ആ രാജാവിന് വേണ്ടിയിട്ട് വന്നിട്ടുള്ളത് അവിടേക്ക്, അല്ലേ? ഭാഗവതം കേൾക്കാനാണെങ്കിൽ കൂടി വന്നിട്ടുണ്ട്. അപ്പൊ സാമാന്യന് ഇവരെന്താ ചെയ്യുക? രാജാവിന്റെ അടുത്തേക്കേ വരില്ല ഇവരൊന്നും. രാജ്യത്വത്തെ ഉച്ഛിഷ്ടമായി കരുതി നിരസിക്കുകയും ദൂരേക്ക് വലിച്ചെറിയുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ഹരേ കൃഷ്ണ. ഭാവാർത്ഥം. പ്രഭാതിക്ക് ജയ്. ധർമാനുശാസനകൾ പ്രകാരം മലം, മൂത്രം, മലിനജലം മുതലായവ ദൂരെ ഉപേക്ഷിക്കണം. അത് നമ്മൾ പൊതുവെ ചെയ്യാറുണ്ട് അല്ലെ? നവീന സംസ്കാരത്തിൽ ഗൃഹത്തോട് അനുബന്ധിച്ചുള്ള കക്കൂസും കുളിമുറിയും സൗകര്യപ്രദമായ സുഖസൗകര്യങ്ങളാണെങ്കിലും അവയൊക്കെ വസിക്കുന്ന ഭവനത്തിൽ നിന്നും ദൂരെ സ്ഥാപിക്കണമെന്ന് അനുശാസിച്ചിരിക്കുന്നു. നമ്മുടെ ധർമ്മ ശാസ്ത്രങ്ങൾക്ക് അനുസരിച്ച് ഇതൊന്നും നമ്മുടെ വീടിന്റെ ഉള്ളിൽ ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ്. അതൊരു നെഗറ്റീവ് എനർജി കൊണ്ടുവരും എന്നുള്ളതാണ്. അതുകൊണ്ട് അത് നമ്മുടെ വീടിന്റെ ഉള്ളിൽ. പക്ഷെ ഇപ്പൊ നമ്മൾ എല്ലാവരും എന്താണ്, അധികം പേര് ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്ന ആൾക്കാരാണ്, വേറെ വഴിയില്ല, അങ്ങനെയാണ് അല്ലെ? അത് അടച്ചു വെക്കാം എന്നുള്ളത് മാത്രമാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. പണ്ടത്തെ കാലത്ത് വീടുകളൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വീടിന്റെ പുറത്തല്ലേ ആയിരിക്കുക. ഇപ്പൊ ഇപ്പോഴത്തെ ജനറേഷനിലുള്ള ആൾക്കാർക്ക് അറിയണ്ടാവില്ല. അപ്പൊ ഞങ്ങളുടെയൊക്കെ ജനറേഷൻ എന്ന് പറയുമ്പോൾ നമ്മള് വില്ലേജിലൊക്കെ ജീവിച്ച ആൾക്കാരായിരുന്നുകൊണ്ട് നമ്മുടെയൊക്കെ അങ്ങനെയായിരുന്നു, പുറത്താണ് ഉണ്ടാവുക, വീടിന്റെ ഉള്ളിലല്ല ഉണ്ടാവുക. ഇപ്പൊ അത് പലർക്കും മനസ്സിലാവും കൂടി ഇല്ല അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാല്, അല്ലെ? പരമപുരുഷനിലേക്ക് ക്രമമായി മുന്നേറിക്കൊണ്ടിരിക്കുന്നവർക്കായി രാജ്യത്വവുമായി ബന്ധപ്പെടുത്തി ഈ ദൃഷ്ടാന്തം ഇവിടെ ഉദ്ധരിച്ചിരിക്കുന്നു. പരമപുരുഷനിലേക്ക് മടങ്ങിപ്പോകാൻ ആഗ്രഹിക്കുന്നവർ സമ്പന്നരുമായി അഥവാ രാജകീയ ഗണങ്ങളുമായി ഉറ്റബന്ധം സ്ഥാപിക്കുന്നത് ആത്മഹത്യയേക്കാൾ പരിതാപകരമാണെന്ന് ശ്രീ ചൈതന്യ മഹാപ്രഭു പറഞ്ഞിരിക്കുന്നു. അതാണ് പ്രതാപരുദ്രെ അകത്തിയാണ് നിർത്തിയിരുന്നത്, അല്ലെ? സാധാരണയായി ഭഗവത് സൃഷ്ടിയുടെ ബാഹ്യ സൗന്ദര്യത്തിൽ അതിരേകമായി അനുരക്തരായ വ്യക്തികളോട് അതീന്ദ്രിയവാദികൾ സഹവസിക്കുകയില്ല. ഇപ്പൊ ഒരു രാജാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ കൊട്ടാരം എങ്ങനെയായിരിക്കും? അത്രയും എന്താണ് സുഖഭോഗങ്ങൾ നിറഞ്ഞതാണ്, ഭൗതികതയിൽ മുഴുകിയിട്ടാണ് ഉണ്ടാവുക, അല്ലെ? എല്ലാ കാര്യങ്ങളും അധികം എന്താണ് ജോലിക്കാര് ഉണ്ടാവും, സ്ത്രീകള് ഒരുപാട് സേവിക്കാനായിട്ടുണ്ടാവും രാജാവിനെ. അങ്ങനത്തെ ഒരു കൺസെപ്റ്റ് ആണ്. അതുപോലെ ഒരു രാജാവിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു 5-6 ഭാര്യമാരുണ്ടാവും, അല്ലെ? അപ്പൊ അതുകൊണ്ട് തന്നെ ഭൗതികതയിൽ മുഴുകിയ ഇത്തരം ആൾക്കാരോട് എന്താണ് ബന്ധം സ്ഥാപിച്ചു കഴിഞ്ഞാല് ഭഗവാനിൽ നിന്ന് അകലുകയാണ് ചെയ്യുക എന്നുള്ളതാണ് എന്താണ് നമ്മുടെ ശാസ്ത്രങ്ങൾ പറയുന്നത്. സാധാരണയായി ഭഗവത് സൃഷ്ടിയുടെ ബാഹ്യ സൗന്ദര്യത്തിൽ അതിരേകമായി അനുരക്തരായ വ്യക്തികളോട് അതീന്ദ്രിയവാദികൾ സഹവസിക്കുകയില്ല. മനോഹരമായ ഈ ലൗകിക ലോകം യാഥാർത്ഥ്യത്തിന്റെ, ദൈവരാജ്യത്തിന്റെ, ഭഗവത് നാമത്തിന്റെ ഛായാത്മകമായ പ്രതിഫലനമല്ലാതെ മറ്റൊന്നുമല്ലെന്ന് ആത്മീയ സാക്ഷാത്കാരത്തിന്റെ ഉത്കൃഷ്ടമായ ജ്ഞാനത്തിലൂടെ അതീന്ദ്രിയവാദി ഗ്രഹിക്കുന്നു. എന്തുകൊണ്ടാണ് നമ്മൾ ഇതിൽ മുഴുകാത്തത്? ഇതിൽ മുഴുകി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൽ നിന്ന് നമ്മൾക്കൊരു മോചനമില്ല. അപ്പൊ നമ്മൾക്ക് അറിയാലേ ഇന്ദ്രന്റെ കാര്യം. ഇന്ദ്രൻ എന്തായിട്ടാ വന്നത്? ശാപം കിട്ടിയിട്ട് ഒരു ഹോഗായിട്ട്, പന്നിയായിട്ടാണ് വരണത്. എന്നിട്ട് എന്താണ്, ഇവിടെ തിരിച്ചു പോകാനുള്ള ആഗ്രഹം വരുന്നുണ്ടായിരുന്നില്ല, അല്ലെ? ആ ശാപത്തിന്റെ ആ കാലയളവ് കഴിഞ്ഞിട്ട് പോലും തിരിച്ചു പോകണമെന്നുള്ള ആഗ്രഹം ആർക്കുണ്ടായിരുന്നില്ല? ഇന്ദ്രന് ഉണ്ടായിരുന്നില്ല. അപ്പൊ അത്രയും നമ്മള് ഈ ഭൗതികതയിൽ മുഴുകിപ്പോയി കഴിഞ്ഞാൽ ഒരു ഭഗവാനെ പൂർണ്ണമായും മറക്കും. അപ്പൊ യഥാർത്ഥ ലോകത്തിലേക്ക്, ഇത് എന്ന് പറയുന്നത് എന്താണ്? ഒരു നമ്മളുടെ ഒരു പ്രതിഫലനാണ് എന്നാണ് പറയുന്നത്. ആത്മീയ ലോകത്തിന്റെ ഒരു പ്രതിഫലനം മാത്രമാണ്, ഒരു ഛായ മാത്രമാണ്, ഒരു നിഴൽ മാത്രമാണ് എന്നാണ് പറയുന്നത്. അപ്പൊ യഥാർത്ഥ ലോകത്തിലേക്ക് പോകാനുള്ള ആഗ്രഹം നമ്മൾക്ക് ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഇതിൽ നിന്നൊക്കെ അകന്നു നിൽക്കാനാണ് ആരാഗ്രഹിക്കുക? ഒരു അതീന്ദ്രിയവാദി. ആകയാൽ രാജകീയ സമ്പത്തിലോ അല്ലെങ്കിൽ അതുപോലെയുള്ള മറ്റെന്തെങ്കിലുമോ അവർ ഒട്ടും ആകർഷിതരാകുന്നില്ല. എന്നാൽ പരീക്ഷ മഹാരാജാവിന്റെ കാര്യത്തിൽ സ്ഥിതി വളരെ വ്യത്യസ്തമായിരുന്നു. പ്രത്യക്ഷത്തിൽ അനുഭവജ്ഞാനമില്ലാത്ത അവിവേകിയായ ബ്രാഹ്മണ ബാലനാൽ പരീക്ഷ മഹാരാജാവ് 7 നാൾക്കകം സർപ്പദംശനത്താൽ മരണപ്പെടുമെന്ന് ശപിക്കപ്പെട്ടു എങ്കിലും യഥാർത്ഥത്തിൽ തന്നിലേക്ക് മടങ്ങി വരാൻ പരമപുരുഷനിൽ നിന്നുള്ള ആഹ്വാനമായിരുന്നു അത്. എന്തൊക്കെ പറഞ്ഞാലും ശുദ്ധ ഭക്തനായിരുന്നു പരീക്ഷ മഹാരാജാവ് എന്നുണ്ടെങ്കിൽ കൂടി ഭൗതികതയില് ഒരു രാജ കൊട്ടാരത്തിലാണ് താമസിച്ചിരുന്നത്. ആ സുഖഭോഗങ്ങളിൽ മുഴുകിയിട്ട് തന്നെയാണ് ഉണ്ടായിരുന്നത്, അല്ലെ? അപ്പൊ ഭഗവാൻ എന്ത് ചെയ്തു? അതിൽ നിന്നും കൂടി പൂർണ്ണമായി മോചിപ്പിച്ച് ശുദ്ധ ഭക്തനായി തീരാനായിട്ട്, ആ വിശുദ്ധ സത്വത്തിലേക്ക് ഉയരാനായിട്ട് പരീക്ഷ മഹാരാജാവിന് തന്ന ഒരു അവസരമായിരുന്നു എന്ത്? ഈ ശാപം എന്ന് പറയുന്നത് എന്നാണ് പറയുന്നത്. പരീക്ഷ മഹാരാജാവ് മരണം വരെ ഉപവാസം അനുഷ്ഠിച്ച് പരമപുരുഷനിലേക്ക് മടങ്ങിപ്പോകുന്നതിനാൽ മഹർഷിമാരും മഹായോഗികളും മറ്റ് അതീന്ദ്രിയവാദികളും അദ്ദേഹത്തെ സന്ദർശിക്കാൻ അത്യന്തം ഉത്സുകരായിരുന്നു. ആകയാൽ അവരെല്ലാം അവിടെ ഒത്തുചേർന്നു. പാണ്ഡവരുടെ ഭക്തിയുത ഭഗവത് സേവന നിമിത്തം അവിടെ സമ്മേളിച്ചിരുന്ന ശ്രേഷ്ഠരായ എല്ലാ ഋഷിമാരും അദ്ദേഹത്തിന്റെ പിതാമഹന്മാരായ പാണ്ഡവരോട് വളരെ കൃപയുള്ളവരായിരുന്നു എന്ന് മനസ്സിലാക്കുവാൻ പരീക്ഷ മഹാരാജാവിന് കഴിഞ്ഞു. അപ്പൊ ഇത്രയും പേര് അവിടെ വരാൻ എന്താ കാരണം? ഒന്ന്, പരീക്ഷ മഹാരാജാവ് ശുദ്ധഭക്തനായിരുന്നു എന്നുള്ളതാണ്. അതിനേക്കാൾ കൂടുതൽ
അവര് പിതാമഹനായിട്ടുള്ള പാണ്ഡവന്മാരോട് അത്രയും സ്നേഹവും കരുണയും ഉള്ളവരായിരുന്നു ആര്? ഈ ഋഷിശ്രേഷ്ഠന്മാരെല്ലാം. അപ്പൊ ആ ഒരു സ്നേഹത്തിന്റെ ബലത്തിൽ കൂടിയാണ് ആരൊക്കെ വന്നിട്ടുള്ളത്? ഇവരെല്ലാവരും അവിടെ സന്നിഹിതരായിട്ടുള്ളത്. ആകയാൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ അന്തിമഘട്ടത്തിൽ ഋഷിമാർ അവിടെ സന്നിഹിതരായതിൽ പരീക്ഷിത് മഹാരാജാവിന് അവരോട് അത്യന്തം കൃതജ്ഞത തോന്നി. മാത്രവുമല്ല, കാലധർമ്മം പ്രാപിച്ച അദ്ദേഹത്തിന്റെ പൂർവികരുടെ അഥവാ പിതാമഹന്മാരുടെ മഹത്വമാണ് ഇതിനെല്ലാം കാരണമെന്നും അദ്ദേഹത്തിന് മനസ്സിലായി. ആകയാൽ അത്തരം മഹാഭക്തരുടെ അന്തരഗാമിയായി തീർന്നതിൽ അദ്ദേഹത്തിന് വളരെ അഭിമാനം തോന്നി. അതാണ് യുധിഷ്ഠിരന്റെ അല്ലെങ്കിൽ അർജുനന്റെ അവർക്ക് അനന്തര അവകാശിയായിട്ട് വന്നതിൽ വളരെയധികം അഭിമാനം തോന്നി. ഇത്രയും നല്ലൊരു കുലത്തിലാണല്ലോ ഇത്രയും എന്താണ് മഹാന്മാരായിട്ടുള്ള ഒരു പിതാമഹന്മാരാണല്ലോ തനിക്കുള്ളത് എന്നതിൽ ആർക്ക് അഭിമാനം തോന്നി? പരീക്ഷിത് മഹാരാജാവിന് അഭിമാനം തോന്നി. ഭഗവത് ഭക്തരുടെ അവിധമുള്ള അഭിമാനം നിശ്ചയമായും ഭൗതികമായ സമ്പൽ സമൃദ്ധിയാൽ ഉളവാകുന്ന പൊള്ളയായ അഭിമാന ഗർഭിന് സമാനമല്ല. ഇതിനെ പ്രൗഡ് എന്ന് പറയാൻ പറ്റില്ല, മിഥ്യാഹങ്കാരമല്ല അത് യഥാർത്ഥത്തിലുള്ള എന്താണ് ഒരു കൃതജ്ഞതയാണ് ഉള്ളിൽ തോന്നുന്നത്, അല്ലെ? നന്ദിയാണ് തോന്നുന്നത്, ഒരു അഹങ്കാരമല്ല പരീക്ഷിത് മഹാരാജാവിന്റെ ഉള്ളിൽ തോന്നുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് നമ്മളുടെ മിഥ്യാഹങ്കാരമായിട്ട് ഇതിനെ കമ്പയർ ചെയ്യാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഇതിൽ ആദ്യത്തേത് യാഥാർത്ഥ്യവും രണ്ടാമത്തേത് ഭൗതികമായ ഗർവം മിഥ്യയും വ്യർത്ഥവുമാകുന്നു. അതായത് ഇപ്പോ ഞാനൊരു പ്രൈം മിനിസ്റ്റർ ആവുന്നു, 5 കൊല്ലം ഞാൻ അവിടെ ഭരിക്കും എന്നുള്ളത് കൊണ്ട് ഞാൻ ഈ ഏറ്റവും വലിയ നേട്ടത്തിന് ഉടമയാണ്, ഈ രാജ്യം മുഴുവൻ എന്റെ കീഴിലാണ് എന്നുള്ള ഒരു അഹങ്കാരം നമ്മുടെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ അത് മിഥ്യാഹങ്കാരാണ്. കാരണം എന്താണ്? അത് ടെമ്പററിയാണ്, ശാശ്വതമല്ല. അതിന്റെ പോസ്റ്റിൽ നമ്മൾക്ക് എപ്പോ വേണമെങ്കിലും ഇറങ്ങാം, ഇല്ലേ? എന്തെങ്കിലും ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ നമ്മൾ താഴെ ഇറങ്ങേണ്ടി വരും. 5 കൊല്ലം തന്നെ പൂർത്തീകരിക്കാൻ പറ്റുമെന്ന് ഉറപ്പ് വരില്ല. അപ്പൊ അതൊക്കെയാണ് മിഥ്യാഹങ്കാരം എന്ന് പറയുന്നത്. പക്ഷെ മറ്റേത് ഒരു ശുദ്ധഭക്തൻ എന്താണ് വിചാരിക്കുന്നത്? ഇത്രയും ശുദ്ധഭക്തന്മാരുടെ ഒരു വംശത്തിൽ ഞാൻ ജനിച്ചു, അതുകൊണ്ടാണല്ലോ ഇത്രയും ഋഷിവര്യന്മാര് രാജാവാണ് എന്ന് അറിഞ്ഞിട്ട് പോലും എനിക്ക് വേണ്ടിയിട്ട് എന്റെ ഈ അന്തിമ സമയത്ത് ഇവിടെ സന്നിഹിതരായിട്ടുള്ളത്. അല്ല, ഒരുപാട് കൃതജ്ഞതയും അഭിമാനവും ആർക്ക് തോന്നി? പരീക്ഷിത് മഹാരാജാവിന് തോന്നി. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ചൊല്ലിക്കോളൂ കേട്ടോ. ഓം നമോ ഭഗവതേ വാസുദേവായ വാസുദേവായ. തസ്യൈവമേകസ്യ പരാവരേശോ വ്യാസക്തസ്യ ഗൃഹേഷു ഭീഷ്ണം നിർവേദമൂലോ ദ്വിജശാപരൂപോ യത്ര പ്രസക്തോ ഭയമാശുതത്തെ. മാതാജി പ്രണാമം. തസ്യ അദ്ദേഹത്തിന്റെ തീർച്ചയായും മേ എന്റെ അഗസ്ത്യ പാപിയുടെ അതീന്ദ്രിയമായ അപര ലൗകികമായ ഈഷക നിയന്താവ് പരമപുരുഷൻ വ്യാസക്ത ആസക്തമായി ചിത്തസ്യ മനസ്സ് കുടുംബ ബന്ധങ്ങളിൽ അഭീക്ഷണം എപ്പോഴും നിർവേദമൂലക സംഗതയുടെ പ്രഭവ കേന്ദ്രം ദ്വിജശാപ ബ്രാഹ്മണശാപം രൂപക രൂപത്തിൽ എത്ര അതിന്മേൽ പ്രസക്തക ബാധിതനായവൻ ഭയം ഭീതി ആശു വളരെ പെട്ടെന്ന് ദത്തേ സംഭവിച്ചു. വിവർത്തനം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ആത്മീയവും ഭൗതികവുമായ ലോകങ്ങളുടെ നിയന്താവായ പരമദിവ്യോത്തമ പുരുഷൻ ബ്രാഹ്മണ ശാപരൂപത്തിൽ നനച്ചിരിക്കാത്ത വേളയിൽ കൃപാപൂർവം എന്നെ പിടികൂടിയിരിക്കുന്നു. അപ്പൊ കൃപയാണ്, ആരുടെ? ഭഗവാന്റെ കൃപയാണ്, അല്ലെ? കുടുംബജീവിതത്തിൽ എനിക്കുണ്ടായിരുന്ന അധികരിച്ച ആസക്തിയിൽ നിന്ന് എന്നെ രക്ഷിക്കാനാണ് അദ്ദേഹം ഭഗവാൻ എന്റെ മുന്നിൽ ആവിധം അവതരിച്ചത്. എങ്കിൽ മാത്രമേ എനിക്ക് ഈ ഭൗതിക ലോകത്തിൽ നിന്ന് നിർഭയനായി സ്വയം വിമുക്തനാകാൻ കഴിയുകയുള്ളൂ. ഒരു ശുദ്ധഭക്തൻ എങ്ങനെയാണ് തന്റെ ജീവിതത്തിൽ വരുന്ന ആപത്തുകളെ കാണുന്നത്? നമ്മളെ സംബന്ധിച്ച് നമ്മൾക്കാണ് ഇങ്ങനത്തെ ഒരു ശാപം കിട്ടിയെന്നുണ്ടെങ്കിൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും എന്ന് ആലോചിച്ച് നോക്കൂ. 7 ദിവസത്തിനുള്ളിൽ, അതും എന്താണ്, സർപ്പം കടിച്ചിട്ടാണ്, തക്ഷക ദംശമാണ് പറഞ്ഞിട്ടുള്ളത്, അല്ലെ? മരിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ ടെൻഷൻ എടുത്ത് ഏത് ലെവലിൽ പോയിട്ടുണ്ടാവും. പക്ഷെ ആ രാജാവ് അതിനെ എങ്ങനെയാ കാണുന്നത്? എന്റെ ഈ ഭൗതികതയിൽ നിന്നെല്ലാം പൂർണ്ണമായിട്ട് വിമുക്തനാക്കിയിട്ട് ഒരു വിരക്തനാക്കിയിട്ട് എങ്ങനെയാണ് ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോകാനുള്ള ഭഗവാന്റെ കൃപയാണ് ഇത് എന്നുള്ള രീതിയിലാണ്. അപ്പൊ ഏതൊരു ഭക്തനാണെന്നുണ്ടെങ്കിലും തന്റെ ജീവിതത്തിൽ വരുന്ന ഓരോ ആപത്തുകളെയും ഭഗവാന്റെ അനുഗ്രഹമായിട്ടാണ് കാണുന്നത്. അങ്ങനെ അനുഗ്രഹമായിട്ട് കാണുന്നത് കൊണ്ട് എന്താണ് സംഭവിച്ചത്? പരീക്ഷിത് മഹാരാജാവ് ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചുപോയി, അല്ലെ? നേരെ മറിച്ച് ഇനി 7 ദിവസം കൂടെ ഉള്ളൂ, ഞാൻ അടിച്ചു പൊളിച്ച് ജീവിക്കട്ടെ, ഞാൻ ഈ ഭൗതികതയിൽ മുഴുകട്ടെ എന്നാണ് രാജാവ് വിചാരിച്ചെന്നുണ്ടെങ്കിലോ
വീണ്ടും ഈ ഭൂമിയിലേക്ക് വന്നിട്ടുണ്ടാവണം. അപ്പൊ ഈ ഒരു മനോഭാവമാണ് നമ്മളുടെ ജീവിതത്തിൽ വരുന്ന ഓരോ കഷ്ടങ്ങളോട് നമ്മൾക്ക് ഉണ്ടാവേണ്ടത് എന്നുള്ളത് നമ്മളെ പഠിപ്പിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഭാവാർത്ഥം ശ്രീലപ്രപാദിക്ക് പരീക്ഷിത് മഹാരാജാവ് മഹാഭക്തരായ പാണ്ഡവരുടെ കുലത്തിലാണ് ജനിച്ചതെങ്കിലും ഭഗവത് സംസർഗത്തിന് വേണ്ടി അതീന്ദ്രിയ ബന്ധം സ്ഥാപിക്കാനായി നിരപായമായി ശിക്ഷണം ചെയ്തു. എന്നിട്ടും ലൗകികമായ ഗൃഹജീവിതത്തിനുള്ള വശീകരണം അത്യന്തം ദൃഢമാണെന്ന് കണ്ടതിനാൽ ഭഗവതേച്ഛയാൽ അദ്ദേഹത്തെ ലൗകികത്വത്തിൽ നിന്നും നിർമുക്തനാക്കേണ്ടതുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ഭക്തി സേവനങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ എന്താണ് ഇതിന് പഠിക്കേണ്ടത്? നമ്മളും ആ രാജാവിനെ പോലെ നിരന്തരമായിട്ട് ഭക്തി സേവനങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾക്ക് സ്വയമായിട്ട് ഈ ഭൗതിക കാര്യങ്ങളിൽ നിന്ന് നമ്മളോടുള്ള എന്താണ് ഭർത്താവിനോടോ ഭാര്യയോടോ മക്കളോടോ ഉള്ള ആ പാശത്തിൽ നിന്ന് വിമുക്തനാകാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ അതിന് എന്ത് ചെയ്യും? ഭഗവാൻ തന്നെ വഴി കൊണ്ടുവരും എന്നുള്ളതാണ്. നമ്മൾ ഭക്തി സേവനങ്ങൾ ചെയ്താൽ നമ്മൾ ഭഗവാനിലേക്ക് എത്താനുള്ള മാർഗവും ഭഗവാൻ തന്നെ നമ്മൾക്ക് തരും എന്നുള്ളതാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അഥവാ വിയുക്തനാക്കേണ്ടിയിരുന്നു. ഒരു സവിശേഷ ഭക്തന്റെ കാര്യത്തിൽ ഭഗവാൻ നേരിട്ട് നടപടിയെടുക്കുന്നു. മനസ്സിലായോ? പ്രപഞ്ചത്തിലെ ഉത്കൃഷ്ടമായ അതീന്ദ്രിയവാദികളുടെ സാന്നിധ്യത്തിൽ ഇത് മനസ്സിലാക്കാൻ പരീക്ഷിത് മഹാരാജാവിന് കഴിഞ്ഞു. തന്റെ ഭക്തരോടൊപ്പമാണ് ഭഗവാൻ വസിക്കുന്നത്. ആകയാൽ മഹർഷിമാരുടെയും ശ്രേഷ്ഠരായ സന്യാസിമാരുടെയും സാന്നിധ്യം ഭഗവത് സാന്നിധ്യത്തെ സൂചിപ്പിക്കുന്നു. അതിനാൽ രാജാവ് ഉത്തുംഗരായ ഋഷിമാരുടെ സാന്നിധ്യത്തെ പരമപുരുഷന്റെ പ്രീതിയുടെ അടയാളമായി കരുതി സ്വാഗതം ചെയ്തു. അപ്പൊ അത്രയും ശ്രേഷ്ഠരായ സന്യാസിമാരും അവിടെ വന്നിരിക്കുന്നുണ്ട് അല്ലെ. അപ്പൊ എന്തായിട്ടാണ് പരീക്ഷിത് മഹാരാജാവ് കാണുന്നത്? ഭഗവാന്റെ അനുഗ്രഹമായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഇത്രയും ഋഷിമാര് അവിടെ വരുമോ? ഇല്ല അല്ലെ. അവരെ പരീക്ഷിത് മഹാരാജാവിന് യഥാർത്ഥത്തിലുള്ള ഉപദേശം കൊടുക്കാനായിട്ട്, ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു കൊണ്ടുപോകാനായിട്ട് ഇത്രയും പേര് അവിടെ വന്നിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര വലിയ കാര്യമാണ് അല്ലെ. അപ്പൊ ഇത് പരമപുരുഷന്റെ പ്രീതിയുടെ അടയാളമായിട്ടാണ് പരീക്ഷിത് മഹാരാജ്. അപ്പൊ എല്ലാ ശുദ്ധഭക്തന്മാരും എങ്ങനെയാണ് കാണുന്നത്? എന്ത് അപകടം വന്നു കഴിഞ്ഞാലും എന്താണ് കാണുന്നത്? അത് ഭഗവാന്റെ അനുഗ്രഹമായിട്ടാണ് കാണുന്നത്. അപ്പൊ ഇതില് വന്നു കഴിഞ്ഞാൽ ഇതിന് മുമ്പത്തെ ശ്ലോകത്തിൽ എന്തായിരുന്നു? ഇതിനെ എങ്ങനെ കണ്ടത്? രാജാക്കന്മാരൊന്നും അടുത്ത് വരില്ല അല്ലെ, രാജാക്കന്മാരുടെ അടുത്തേക്ക് ശുദ്ധഭക്തന്മാർ വരില്ല എന്നുള്ളതാണ് അല്ലെ. അപ്പൊ എന്താണ് ആ ഒരു അവസ്ഥയില് പരീക്ഷിത് മഹാരാജാവിന് ഉണ്ടായിരുന്നത്? ഏതിനോടും ആസക്തിയില്ല അല്ലെ. ആ ഒരു അവസ്ഥയിലേക്ക് ഇപ്പൊ തന്നെ രാജാവ് വന്നു. എല്ലാവരെയും ബഹുമാനിക്കാനും അവരെ ആദരിക്കാനുള്ള ആ ഒരു മനസ്സ് വരുന്നുണ്ട്. അപ്പൊ എന്താണ് ഈ അതില് 12ാമത്തെ ഭഗവത്ഗീത ചാപ്റ്ററിൽ രണ്ട് ശ്ലോകം ഉണ്ട്. എന്താണ്? അദ്വേഷ്ട സർവഭൂതാന മൈത്രകരുണ ഏവച നിർമ്മമോ നിരഹങ്കാര സമദുഃഖ സുഖക്ഷമി നിസന്തുഷ്ട സതതം നിരോധി യഥാത്മാദൃഢ നിശ്ചയക മനോ ബുദ്ധിർയോ മദ്ഭക്ത സമേ പ്രിയക. എങ്ങനത്തെ ഭക്തനാണ് ഭഗവാൻ ഇഷ്ടം എന്നാ പറയണേ ഇവിടെ? താല്പര്യം കൂടാതെ സർവ്വജീവസത്തകൾക്കും സുഹൃത്തായി, ഒന്നിലും അവകാശവും വിദ്യാഹങ്കാരവും ഇല്ലാതെ സുഖദുഃഖങ്ങളിൽ സമനില കൈക്കൊണ്ട് ക്ഷമാശാലിയായും സദാ സംതൃപ്തനായും നിയന്ത്രിതാത്മാവായും. ഈ ഗുണങ്ങളൊക്കെ നമ്മൾ പരീക്ഷിത് മഹാരാജാവിൽ കാണാൻ പറ്റണില്ലേ? ക്ഷമ, സംതൃപ്തി, നിയന്ത്രിതാത്മാവ്. ഇത്രയും വലിയൊരു ആപത്ത് വരുന്നു പറഞ്ഞിട്ട് വെറുപ്പോ ദേഷ്യം എന്തെങ്കിലും വരുന്നുണ്ടോ രാജാവിന്? ഇല്ല. ആ ശപിച്ച ശൃംഗിയോട് ദേഷ്യം വരുന്നുണ്ടോ? ഇല്ല അല്ലെ. അപ്പൊ അതാണ് അങ്ങനെ ഭക്തി സേവനം അനുഷ്ഠിക്കുന്ന എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയങ്കരനാണ്. അപ്പൊ എന്തുകൊണ്ടാണ് പരീക്ഷിത് മഹാരാജാവിനോട് ഇഷ്ടം തോന്നിയിട്ടുണ്ടാവുക ഭഗവാന്? ആ പരീക്ഷിത് മഹാരാജാവിന്റെ ഈ ഗുണങ്ങളാണ് അവിടെ നമ്മൾക്ക് കാണാൻ സാധിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ മറ്റേത് ഇനി അടുത്തത് എന്താണ് പറയുന്നത്? ഇപ്പൊ പരീക്ഷിത് മഹാരാജാവ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രാജാവ് എന്നുള്ള രീതിയിൽ വളരെ വലിയൊരു തെറ്റാണ് ചെയ്തിട്ടുള്ളത് അല്ലെ. ഒരു ബ്രാഹ്മണനെ അധിക്ഷേപിച്ചു. ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് ചെയ്തത്. അപ്പൊ ഇവിടെ നമ്മൾക്ക് ഭഗവാൻ പറയുന്നുണ്ട് 9ാമത്തെ അധ്യായത്തിൽ 30ാമത്തെ ശ്ലോകം ഉണ്ട്. അഭിജേത് സുദുരാചാരോ ഭജതേ മാമനന്യഭാഗ് സാധുരേവാസമന്തവ്യ സമ്യക് വ്യവസിതോ ഹി സഖ. 9ാമത്തെ അധ്യായത്തിൽ 30ാമത്തെ ശ്ലോകമാണ് കേട്ടോ. എന്നാൽ ഒരാൾ അത്യന്തം ഹീനമായ ഒരു ദുഷ്കർമ്മം ചെയ്താൽ പോലും ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം അയാളെ സാധു എന്ന് കരുതണം. കാരണം തന്റെ ദൃഢവിശ്വാസത്തിൽ അദ്ദേഹം ശരിയായി വർത്തിക്കുന്നു. ഇപ്പൊ എന്താണ്? അവർ തെറ്റ് ചെയ്തു കഴിഞ്ഞാലും എല്ലാം ഉപേക്ഷിച്ച് ആ മരണം വരെ ഉപവസിച്ചുകൊണ്ട് ഭഗവാന് വേണ്ടിയിട്ട് ജീവിതം സമർപ്പിക്കാനായിട്ട് ആര് റെഡിയായി? പരീക്ഷിത് മഹാരാജാവ് റെഡിയായി. അപ്പം ആ പാപം എന്താണ്? ആ ചെയ്ത പാപം അതിന്റെ ഫലം അതോടുകൂടി തീർന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ എപ്പോഴും നമ്മൾ ഭക്തി സേവനങ്ങൾ ചെയ്യുകയാണെങ്കിൽ, ഭഗവാനിലെ ശരണാഗതി പ്രാപിക്കുകയാണെങ്കിൽ ഭഗവാൻ നമ്മുടെ ഒപ്പം ഉണ്ടാവും എന്നുള്ളതാണ് ഈ ശ്ലോകങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത്. ഹരേ കൃഷ്ണ.